വെൽക്കം ടു ഇടന്ന ക്ലാസ് ഓഫ് മെക് ബി എ ടീച്ചർ. മെക് ബി എ ടീച്ചറിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇത്രയും ക്ലാസ്സുകളായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആർക്ക് വെൽഡിങ്ങിനെ കുറിച്ചിട്ടാണ്. ഇന്നും അതിൻ്റെ കണ്ടിന്യൂഷൻ തന്നെയാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ആദ്യത്തെ ടോപ്പിക്ക് എന്ന് പറയുന്നത് ആർക്ക് ബ്ലോവിനെ കുറിച്ചിട്ടാണ്, അതിൻ്റെ എഫക്റ്റിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആർക്ക് ബ്ലോവിനെ കുറിച്ചിട്ടാണ്. എന്താണ് ആർക്ക് ബ്ലോ, പിന്നെ അതിൻ്റെ കോസ് എന്താണ്, ഇറ്റ്സ് കോസ് and effect. And the remedial measures. അപ്പോൾ ഈ കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണ് ആർക്ക് ബ്ലോ എന്ന് പറഞ്ഞാൽ, എങ്ങനെയാണ് ആർക്ക് ബ്ലോ ഉണ്ടാകുന്നത്, എന്തൊക്കെ എഫക്റ്റ് ആണ് അത് വെൽഡിൻ്റെ മുകളിൽ ഉണ്ടാക്കുന്നത്, എങ്ങനെയൊക്കെയാണ് നമുക്ക് ആർക്ക് ബ്ലോ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നത് എന്ന കാര്യമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം എന്താണ് ആർക്ക് ബ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സപ്പോസ് ഇതാണ് എൻ്റെ വെൽഡിംഗ് ജോബ് എന്ന് വിചാരിക്കുക. ഓക്കെ, ഇതാണ് എൻ്റെ ഇലക്ട്രോഡ് എന്ന് വിചാരിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് പോകേണ്ടത് ഇത് ഇങ്ങനെ ഒരു പാത്തിലാണ് ആർക്ക് പോകേണ്ടത്. ഇതാണ് ആർക്കിൻ്റെ പാത്ത് എന്ന് വിചാരിക്കുക. ഓക്കെ, ഈ പാത്തിൽ നിന്ന് ആർക്ക് ഡീവിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, സപ്പോസ് ആർക്ക് ഇങ്ങനെ ഡീവിയേറ്റ് ചെയ്ത് ഇങ്ങനെയാണ് പോകുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് പോകുന്നതെന്ന് വിചാരിക്കുക. ഓക്കെ, അല്ലെങ്കിൽ ആർക്ക് ഇങ്ങനെയാണ് പോകുന്നതെന്ന് വിചാരിക്കുക. ഓക്കെ, ഇതൊക്കെ എന്താണ് ഡീവിയേഷൻ ആണ്. ഇതാണ് കറക്റ്റ് പാത്ത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ കറക്റ്റ് പാത്തിൽ നിന്ന് ഇതാണ് ഡയറക്ഷൻ. കറക്റ്റ് പാത്തിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ആർക്ക് ബ്ലോ എന്ന് പറയുന്നത്. അപ്പോൾ ആർക്ക് ബ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ആർക്ക് ബ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ when the arc deviates from its regular path due to magnetic disturbances. അപ്പോൾ എന്താണ് കാരണം കോസ് ആദ്യം പറയുന്നതാണ് മാഗ്നറ്റിക് ഡിസ്റ്റർബൻസസ് ആണ്. ഓക്കെ, അതായത് ഒരു മാഗ്നറ്റിക് ഫീൽഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അത് കാരണം എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് പറയാം. ഓക്കെ, അപ്പോൾ ആദ്യം ഡെഫിനിഷൻ പറയാം നമുക്ക്. അപ്പോൾ അത് കാരണം എന്താണ്, ഒരു മാഗ്നറ്റിക് ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡ് കാരണം ഇൻറ്റൻഡഡ് പാത്തിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യാണ്. സപ്പോസ് ഇതാണ് ഇൻറ്റൻഡഡ് പാത്ത് എന്ന് വിചാരിക്കുക. ഇത് ഡീവിയേറ്റ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ് വിചാരിക്കുക. ഇൻറ്റൻഡഡ് പാത്ത് ഇതാണ് കറക്റ്റ്. ഈ മഞ്ഞയിൽ കാണിച്ചിരിക്കുന്നതാണ് ഡീവിയേഷൻ. ഓക്കെ, ഇങ്ങോട്ടേക്ക് ആർക്ക്, ഇതെന്താണ്, ഇത് ആർക്കാണ് അല്ലേ, ആർക്കാണ്, ഇതെല്ലാം ആർക്കാണ്. ഓക്കെ, അപ്പോൾ ഈ ആർക്ക് അതിൻ്റെ വെള്ളയിൽ കാണിച്ചിരിക്കുന്ന നടുക്കുള്ള ഫിഗർ നോക്കുക കേട്ടോ, നടുക്കുള്ള കാര്യം നോക്കുക. ഇൻറ്റൻഡഡ് പാത്ത് വെള്ളയിൽ കാണിച്ചിരിക്കുന്നതാണ്. അതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യുന്നു. എന്ത് കാരണത്താൽ, മാഗ്നറ്റിക് എഫക്റ്റ് കാരണത്താൽ ഡീവിയേറ്റ് ചെയ്യുന്നു. അതിനെയാണ് എന്ത് നമ്മൾ പറയുന്നത്, അതിനെയാണ് നമ്മൾ ആർക്ക് ബ്ലോ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ആ കാര്യം ഒന്ന് എഴുതിയേക്കാം. ഓക്കെ, എന്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മൾ, ആർക്ക് ബ്ലോ എന്ന് പറഞ്ഞാൽ when the arc deviates from its intended regular path. ഇൻറ്റൻഡഡ് പാത്ത് അല്ലെങ്കിൽ റെഗുലർ പാത്ത്, അതിൻ്റെ എന്താ പറയുക, അതിന് പോകേണ്ട പാത്ത് എന്ന് മാത്രം ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, അതിന് ശരിയായ പാത്ത്. ഓക്കെ, ഫ്രം ഇറ്റ്സ് റെഗുലർ പാത്ത് ഡ്യൂ ടു ദി മാഗ്നറ്റിക് ഡിസ്റ്റർബൻസ് അതിനെയാണ് എന്ത് പറയുന്നത്, ആർക്ക് ബ്ലോ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനെയാണ് എന്ത് പറയുന്നത്, ആർക്ക് ബ്ലോ എന്ന് പറയുന്നത്. ഇതിനാണ് ആർക്ക് ബ്ലോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കോസ് എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കോസ് ഈ പറയുന്ന മാഗ്നറ്റിക് ഡിസ്റ്റർബൻസ് ആണ്. എങ്ങനെയാണ് ഈ മാഗ്നറ്റിക് ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നത് എന്നാണ് നമുക്ക് അടുത്തത് പറയാനുള്ളത്. ഓക്കെ, എങ്ങനെയാണ് മാഗ്നറ്റിക് ഡിസ്റ്റർബൻസ് ഉണ്ടാവുക എന്നുള്ള കാര്യമാണ് നമുക്ക് അടുത്തത് പറയാനുള്ളത്. അപ്പോൾ കോസ്. ഓക്കെ, അടുത്തെന്താണ്, കോസാണ്. അടുത്തത് കോസ്. അപ്പോൾ നമുക്കറിയാം എന്താണ് നമ്മുടെ ജോബ് ഇതാണ്. ദിസ് ഇസ് മൈ ജോബ്. വെൽഡ് ചെയ്യേണ്ട ജോബ് ഇതാണ്. ഓക്കെ, ഇവിടെയാണ് വെൽഡ് ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കറിയാം. ഓക്കെ, അപ്പോൾ എനിക്ക് എന്തുണ്ട്, എൻ്റെ ഇലക്ട്രോഡ് ഉണ്ട്, പിന്നെ ഇവിടുന്ന് ആർക്ക് വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഈ ഇലക്ട്രോഡിൻ്റെ മുകളിൽ എന്താ ഉണ്ടാവുന്നത്, കോൺസെൻട്രിക് സർക്കിളിൻ്റെ രൂപത്തിൽ മാഗ്നറ്റിക് ഫീൽഡ് ഇങ്ങനെ രൂപപ്പെടും. ഓക്കെ, ഇലക്ട്രോഡിൻ്റെ മാത്രമല്ല, ഇത് ഇലക്ട്രോണിൻ്റെയും ആർക്കിൻ്റെയും ചുറ്റും എന്താണ് കോൺസെൻട്രിക് സർക്കിളിൻ്റെ രൂപത്തിൽ എന്ത് രൂപപ്പെടുന്ന പറയുന്നത്, മാഗ്നറ്റിക് ഫീൽഡ് ക്രിയേറ്റ് ചെയ്യപ്പെടും. അതുപോലെ തന്നെ ഏതിൻ്റെ മുകളിലും ഈ പറയുന്ന വേറെ കളറിൽ കാണിക്കാതെ, ഏതിൻ്റെ മുകളിൽ മാഗ്നറ്റിക് ഫീൽഡ് നമുക്ക് വേറെ കളറിൽ കാണിക്കാം. ഓക്കെ,
അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മുടെ ഇലക്ട്രോഡിൻ്റെയും ആർക്കിൻ്റെയും മുകളിൽ മാഗ്നറ്റിക് ഫീൽഡ് രൂപപ്പെടും. അപ്പോൾ ഒന്നാമത്തെ മാഗ്നറ്റിക് ഫീൽഡ്. രണ്ടാമത്തെ എന്താണ്, ഇതിൻ്റെ മുകളിലാണ് രൂപപ്പെടുന്ന മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുന്നത് നമ്മുടെ വർക്കിൻ്റെ മുകളിലും വർക്കിൻ്റെ മുകളിലും മാഗ്നറ്റിക് ഫീൽഡ്, വർക്കിൻ്റെ എറൗണ്ട് ആയിട്ടും എന്ത് രൂപപ്പെടുന്ന പറയുന്നത് മാഗ്നറ്റിക് ഫീൽഡ് രൂപപ്പെടും എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ രണ്ട് മാഗ്നറ്റിക് ഫീൽഡ് തമ്മിൽ ഏതാണ് രണ്ടാമത്തെ, ഈ ഒന്നും രണ്ടും മാഗ്നറ്റിക് ഫീൽഡ് തമ്മിൽ ഇന്ററാക്ട് ചെയ്യും. അപ്പോൾ ഈ രണ്ട് മാഗ്നറ്റിക് ഫീൽഡും ഇന്ററാക്ട് ചെയ്തിട്ടാണ് എന്ത് സംഭവിക്കുന്നത്, ആർക്ക് ബ്ലോ ഉണ്ടാവുന്നത്. അപ്പം ഈ മാഗ്നറ്റിക് ഫീൽഡ് കാരണം ആർക്ക് ഒരു സൈഡിലേക്ക് ബ്ലോ ചെയ്യപ്പെടുകയാണ്, ഒരു സൈഡിലേക്ക് മാറ്റപ്പെടുകയാണ്, ഒരു സൈഡിലേക്ക് നീക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനെയാണ് എന്ത് പറയുന്നത്, ആർക്ക് ബ്ലോ എന്ന് പറയുന്നത്. അപ്പോൾ കോസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒന്ന് എഴുതിയേക്കാം. എന്താണ്, കറണ്ട് ഫ്ലോ ചെയ്യുന്നത് കാരണമാണ് ഇതെല്ലാം നടക്കുന്നത് കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഈ പറയുന്ന ഇലക്ട്രോണിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കറണ്ട് ഫ്ലോ ചെയ്യുന്നുണ്ട്, ആർക്കിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കറണ്ട് ഫ്ലോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാരണമാണ് മാഗ്നറ്റിക് ഫീൽഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ എന്താണ്, വെൻ കറണ്ട് ഫ്ലോസ് ഇൻ ദി ഇലക്ട്രോഡ് എന്താ സംഭവിക്കുന്നത്, a magnetic field is formed around the electrode and arc. A magnetic field is formed around the electrode and arc. അപ്പോൾ ഒന്നാമത്തെ മാഗ്നറ്റിക് ഫീൽഡ് ഇലക്ട്രോഡിൻ്റെയും ആർക്കിൻ്റെയും മുകളിൽ ഫോം ചെയ്തു. A similar magnetic field is formed ഏതിൻ്റെ മുകളിൽ, അറൗണ്ട് അല്ലേ, ഇതിൻ്റെ മുകളിലാണ് അറൗണ്ട് ദി ബേസ് മെറ്റൽ, around the base metal. അപ്പോൾ ഈ രണ്ട് മാഗ്നറ്റിക് ഫീൽഡിൻ്റെയും ഇൻട്രാക്ഷൻ കാരണമാണ് എന്ത് സംഭവിക്കുന്നത്, ആർക്ക് ബ്ലോ സംഭവിക്കുന്നത്. അപ്പോൾ ഡ്യൂ ടു ദി interaction of എന്താണ്, these two magnetic field arc is blown away. Arc is blown to one side. ഇവിടെ എഴുതാം കേട്ടോ, arc is blown to one side. ഒരു സൈഡിലേക്ക് ആർക്ക് ബ്ലോ ചെയ്യപ്പെടുന്നു. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ആർക്ക് ബ്ലോ എന്ന് പറയുന്നത്. അപ്പം ശ്രദ്ധിക്കുക, ഞാൻ ആദ്യം വരച്ച ആ ഫിഗർ ഒന്ന് നോക്കുക. അതിലുള്ള മഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് പറയാം. ഇത് ഈ പറയാൻ പോകുന്നത് ഒരു PSC ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ആർക്ക് ബ്ലോ എവിടെ എങ്ങനെ സംഭവിക്കുന്നു എന്നാണ് പറയേണ്ടത്. അപ്പോൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതെന്താണ്, സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്. ഇത് സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്. ഏറ്റവും അവസാനം കാണുന്നത് എന്താണ്, എൻഡിങ് പോയിന്റ് ആണ്. എൻഡിങ് പോയിന്റ് ആണ്. അതായത് ഇങ്ങോട്ടാണ് ഡയറക്ഷൻ, ആർക്ക് മൂവ് ചെയ്യുന്നത് ഇങ്ങോട്ടാണെന്ന് അർത്ഥം. ഇതെന്താണ്, ഇത് മിഡിൽ പോയിന്റ് ആണ്. സെന്റർ ഓഫ് ദി ജോയിന്റ് എന്ന് പറയാം. മിഡിൽ അല്ലെങ്കിൽ സെന്റർ എന്ന് പറയാം. അപ്പോൾ ശ്രദ്ധിക്കുക, എങ്ങോട്ടാണ് ആർക്ക് ബ്ലോ ഉണ്ടാകുന്നത് നോക്കിക്കേ. എങ്ങോട്ടാണ് ആർക്ക് ബ്ലോ ഉണ്ടാകുന്നത്, നമ്മുടെ ഡയറക്ഷൻ ഓഫ് വെൽഡിങ് ഈ തന്നിരിക്കുന്നതാണ് ഡയറക്ഷൻ ഓഫ് വെൽഡിങ്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന നേരത്ത് എങ്ങോട്ടാണ് ഇത് പോകുന്നത്, നമ്മുടെ വെൽഡ് പോകുന്നത്, അത് ഫോർവേഡ് ആണ് അല്ലേ. സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ ഫോർവേഡ്, മുമ്പോട്ടാണ് നീങ്ങുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശരിക്കും താഴത്തേക്കായിരുന്നു വരേണ്ടിയിരുന്നത്, പക്ഷേ ഇങ്ങോട്ട് പോകുന്നു അല്ലേ. അപ്പം ഇത് ഫോർവേഡ് എന്ന് പറയാൻ കാരണം ഇതാണ് വെൽഡിങ്ങിൻ്റെ ഡയറക്ഷൻ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഫോർവേഡ് ആണ്. അപ്പോൾ എന്താണ്, അറ്റ് സ്റ്റാർട്ടിങ് ഓഫ് ദ വെൽഡ് ഫോർവേഡ് ബ്ലോ ആണ് ഉണ്ടാകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ സാധനം, എക്സാമിന് സ്ഥിരം ചോദിക്കുന്നതാണ്. അപ്പോൾ അത് ഒന്ന് എഴുതിയേക്കുക. അറ്റ് സ്റ്റാർട്ടിങ് ഓഫ് ദ വെൽഡ്
ഓഫ് ദ വെൽഡ് എവിടെയാണ്? ഫോർവേഡ് ബ്ലോ ആണ് ഉണ്ടാവുന്നത്. ഫോർവേഡ് ബ്ലോ ആണ് ഉണ്ടാവുന്നത്. ഓക്കെ, എൻഡിലാണെങ്കിലോ? ഓക്കെ, ഇതാണ് നമ്മുടെ ഡയറക്ഷൻ എന്നറിയാം. ഇതിന്റെ ഡയറക്ഷൻ പിറകിലേക്കാണ്. അപ്പോൾ എൻഡിലാണെങ്കിൽ ഇത് ഏത് ഡയറക്ഷനാണ്? നമ്മുടെ ഡയറക്ഷൻ ഓഫ് വെൽഡ് ആണ്. ഓക്കെ, അപ്പോൾ എൻഡിലാവുമ്പോൾ എങ്ങനെയാണ്? ബാക്ക്വേർഡ് ആണ്. ഓക്കെ, അതും ഇമ്പോർട്ടൻ്റ് ആണ്. അറ്റ് എൻഡിൽ എവിടെയാണ്? എൻഡ് ഓഫ് വെൽഡ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ബാക്ക്വേർഡ് ആണ്. ഓക്കെ, എങ്ങനെയാണ്? ബാക്ക്വേർഡ് ആണ്. ഓക്കെ, ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിന്റ് ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു സാധനമാണിത്. ഓക്കെ, അപ്പോൾ അതാണ് ഇതിൻ്റെ കോസും സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും ഉണ്ടാവുന്ന ഡയറക്ഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ആർക്ക് ബ്ലോയിൻ്റെ ഡയറക്ഷൻ സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ ഫോർവേഡ്, എൻഡിങ്ങിലാണെങ്കിൽ ബാക്ക്വേർഡ് ബ്ലോ ആണ് ഉണ്ടാവുന്നത്. ഓക്കെ, ആർക്ക് ബ്ലോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്തതിൻ്റെ എഫക്റ്റിനെ കുറിച്ചിട്ടാണ്. കോസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അടുത്ത നമുക്ക് എന്താ പറയുന്നത്? ഇതിൻ്റെ എഫക്റ്റിനെ കുറിച്ചിട്ടാണ് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, എഫക്റ്റ്, ഇതിൻ്റെ എഫക്റ്റ് ഓഫ് ആർക്ക് ബ്ലോ. അപ്പോൾ ആർക്ക് ബ്ലോവിൻ്റെ എഫക്റ്റിനെ കുറിച്ചിട്ടാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ ആർക്ക് ബ്ലോ കാരണം കൂടുതൽ സ്പാറ്റർ ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, സ്പാറ്റർ നമ്മുടെ എന്താണ് ഈ പറയുന്ന ഇലക്ട്രോണിൽ നിന്ന് തെറിച്ചു പോകുന്ന ഫ്യൂസ്ഡ് മെറ്റലിൻ്റെ തുള്ളികൾ. ഓക്കെ, അപ്പം സ്പാറ്റർ ഉണ്ടാവുന്നു. ഓക്കെ, മോൾട്ടൺ മെറ്റലിൽ തെറിച്ചു പോകുന്ന ഏതാണ്? തുള്ളികൾ, മെറ്റലിൻ്റെ തുള്ളികൾ, അതിനാണ് സ്പാറ്റർ എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പം മോർ സ്പാറ്റർ ഉണ്ടാവും. എന്തുണ്ടാവും? മോർ സ്പാറ്റർ ആണോ? കൂടുതൽ സ്പാറ്ററിൻ്റെ കൂടെ എന്താണ്? ലെസ് ഡെപ്പോസിഷൻ ആണ്. ഓക്കെ, വിത്ത് ലെസ് ഡെപ്പോസിഷൻ. ഓക്കെ, സ്പാറ്റർ കൂടും, ഒബിയസ്ലി വേസ്റ്റേജ് ഉണ്ടാകുമ്പോൾ ഡെപ്പോസിഷൻ കുറയും, ലെസ് ഡെപ്പോസിഷൻ. ഓക്കെ, പിന്നെയോ പുവർ ഫ്യൂഷൻ ആൻഡ് പെനിട്രേഷനും ഫ്യൂഷനും വളരെ കുറവായിരിക്കും. ഇങ്ങനെയാണ് ഇത് രണ്ടും സംഭവിച്ചു കഴിഞ്ഞാൽ വെൽഡ് എന്തായിരിക്കും? സ്ട്രോങ് ആയിരിക്കും? അല്ല, വെൽഡ് വിൽ ബി പുവർ. എന്താണ്? വെൽഡ് വിൽ ബി വീക്ക്. ഓക്കെ, വളരെ വീക്ക് ആയിട്ടുള്ളൊരു വെൽഡ് ആയിരിക്കും. ഓക്കെ, പിന്നെയോ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നത് കാരണം, നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്കല്ല നീങ്ങുന്നത്, അല്ലെങ്കിൽ ഇന്റർനെറ്റ് പാത്തിലല്ല പോകുന്നത്, ഇടത്തേക്കോ വലത്തേക്കോ ഒക്കെ പോകുന്നു, സ്റ്റാർട്ടിങ്ങിലാണോ എൻഡിങ്ങിലാണോ എന്നനുസരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിചാരിച്ച സ്ഥലത്ത് ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ആരെ? മെറ്റലിനെ. ഓക്കെ, അപ്പോൾ ഡിഫിക്കൽട്ടി ഇൻ ഡെപ്പോസിറ്റ് ഇൻ ദി വെൽഡ് മെറ്റൽ അറ്റ് ദി റിക്വയർഡ് പ്ലേസ്. ഡിഫിക്കൽട്ടി in depositing weld metal in required space, in required place. അപ്പോൾ നമുക്ക് വിചാരിച്ച സ്ഥലത്ത് ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, പിന്നെ എന്താണ് ഒബ്വിയസ് ആയിട്ട് വരുന്ന സാധനങ്ങൾ? ബീഡിൻ്റെ ലുക്ക് വളരെ പുവറായിരിക്കും. സ്ലാഗ് ഇൻക്ലൂഷൻ ഡിഫക്റ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതെന്താണ്? ബീഡ് അപ്പിയറൻസ് വിൽ ബി പുവർ. പിന്നെ സ്ലാഗ് ഇൻക്ലൂഷൻ ഡിഫക്റ്റ് വിൽ ടേക്സ് പ്ലേസ്. സ്ലാഗ് ഇൻക്ലൂഷൻ ഉണ്ടാവും. ഓക്കെ, സ്ലാഗ് ഇൻക്ലൂഷൻ. ഇതൊക്കെയാണ് ഇതിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത്. ഈ പറയുന്ന ഇതിൻ്റെ നമ്മുടെ ആർക്ക് ബ്ലോൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ റെമഡിയൽ മെഷേഴ്സ് എന്നതാണ് അടുത്ത് ചോദിക്കുന്നത്. അത് എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ റെമഡിയൽ മെഷേഴ്സ്, മെത്തേഡ് യൂസ് ടു കൺട്രോൾ ആർക്ക് ബ്ലോ, അല്ലെങ്കിൽ റെമഡീസ്. ഓക്കെ, റെമഡിയൽ മെഷേഴ്സ്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നമുക്ക് ഈ എർത്ത് കേബിള് ആസ് ഫാർ ആസ് പോസിബിൾ വെക്കണം. എത്ര ദൂരത്താണോ വെക്കാൻ പറ്റുക അത്രയും ദൂരത്ത് എർത്ത് കേബിൾ വെക്കണം. ഓക്കെ, പ്ലേസ് ദി എർത്ത് കണക്ഷൻ ആസ് ഫാർ ഫ്രം ദി വെൽഡ് ജോയിന്റ്. പ്ലേസ് ദി എർത്ത് കണക്ഷൻ as far from the
weld joint as possible. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വെൽഡ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. ഇവിടെയാണ് വെൽഡ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. നമ്മൾ ഇവിടെയാണ് വെൽഡ്. അപ്പം എത്ര ദൂരത്ത് വെക്കാൻ വേണ്ടി പറ്റുമോ അത്രയും ദൂരത്ത് നമ്മൾ വെക്കുക. ഓക്കെ, എത്ര ദൂരത്ത് വെക്കാൻ വേണ്ടി പറ്റുമോ അത്രയും ദൂരത്ത് ഏത് വെക്കുക, എർത്ത് കേബിൾ കണക്ഷൻ വെക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് വെൽഡ് എങ്കിൽ ഇവിടെയാണ് വെൽഡ് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും ദൂരത്ത്, ഓക്കെ, ഏറ്റവും ദൂരത്ത് വെക്കുക പറ്റുമോ അത്രയും ദൂരത്ത് വെക്കുക. ഓക്കെ, അതാ പറഞ്ഞത്. പിന്നെയോ ഇത് നമ്മൾ ഇങ്ങോട്ട് വെൽഡ് ചെയ്ത് വരുമ്പോൾ ഇവിടെ എന്താ, ഇവിടെ അടുത്തായി മാറി. അപ്പോൾ എന്ത് ചെയ്യും, ഞാൻ ഇതിനെ മാറ്റിയിട്ട് ഇങ്ങോട്ടേക്ക് വെക്കും അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വെക്കും. ഓക്കെ, അപ്പോൾ എന്ത് ചേഞ്ച് ചെയ്യണം, ഈ എർത്ത് കേബിളിൻ്റെ കണക്ഷൻ ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ എർത്ത് കേബിളിൻ്റെ പൊസിഷൻ ചേഞ്ച് ചെയ്യണം, കണക്ഷൻ്റെ പൊസിഷൻ ചേഞ്ച് ചെയ്യണം. ഓക്കെ, അപ്പോൾ ചേഞ്ചിങ് ദി പൊസിഷൻ ഓഫ് എർത്ത് കണക്ഷൻ ഓൺ ദ വർക്ക്. changing the position of earth connection on the വർക്ക്. ഈ ഒന്നാമത്തേതിനെ സപ്പോർട്ട് ചെയ്യുന്ന പോയിന്റ് ആണ് രണ്ടാമത്തത്. ഓക്കെ, ഫാറിൽ വെക്കണമെങ്കിൽ നീങ്ങി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ എത്തുമ്പോൾ അടുത്തായി അല്ലേ, ഇത് അടുത്തായി. അപ്പോൾ എന്ത് ചെയ്യണം, ഇതിനെ മാറ്റിയിട്ട് വേറെ സ്ഥലത്തേക്ക് കണക്ഷൻ കൊടുക്കണം, കേബിൾ കണക്ഷൻ കൊടുക്കണം. ഓക്കെ, എർത്ത് കേബിൾ. ഓക്കെ, പിന്നെ ചേഞ്ച് ദി പൊസിഷൻ ഓഫ് ദി വർക്ക് ഓൺ ദി വെൽഡിംഗ് ടേബിൾ. രണ്ടും ഒന്ന് തന്നെയാണ്. ഏത്, ഈ താഴെ പറഞ്ഞ കാര്യം, രണ്ടാമത് പറഞ്ഞ കാര്യം, മൂന്നാമത് പറഞ്ഞ കാര്യം ഒന്ന് തന്നെയാണ്. ചേഞ്ചിങ് ദി പൊസിഷൻ of the work on the welding table. അപ്പോൾ നമുക്ക് വെൽഡിംഗ് ടേബിൾ ഉണ്ടെന്ന് വിചാരിക്കാം. ഓക്കെ, ഈ വെൽഡിംഗ് ടേബിൾ ഉണ്ടെങ്കിൽ എർത്ത് കണക്ഷൻ ഈ ടേബിളിനായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ഓക്കെ, ഈ ടേബിളിനായിരിക്കും നമ്മുടെ എർത്ത് കണക്ഷൻ കൊടുത്തിട്ടുണ്ടാവുക. ഇതാണ് ടേബിൾ എന്ന് വിചാരിക്കും. ഈ ടേബിളിനാണ് എർത്ത് കണക്ഷൻ കൊടുത്തിട്ടുണ്ടാവുക. ഓക്കെ, ഇപ്പോൾ ഇവിടെയാണ് വർക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഇനീഷ്യേറ്റ് തുടങ്ങുമ്പോൾ എർത്ത് കണക്ഷൻ ദൂരെയാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇത് ഇങ്ങോട്ട് പോകുമ്പോൾ എർത്ത് കണക്ഷൻ അടുത്തായി പോകുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ വർക്കിൻ്റെ പൊസിഷൻ ഞാൻ തിരിച്ചു വെച്ചു. ഓക്കെ, അപ്പോൾ എന്തായി, ഇത് തന്നെ സംഭവിച്ചു. ഈ പറയുന്ന എർത്തിൻ്റെ കണക്ഷൻ എത്ര ദൂരത്താക്കാൻ പറ്റുമോ അത്രയും ദൂരത്താക്കാൻ വേണ്ടി പറ്റി. ഓക്കെ, അപ്പോൾ അതാണ് ഈ 1, 2, 3 പോയിന്റ് ഒരേ കാര്യമാണ് പറയുന്നത്, പല രീതിക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അടുത്തതാണ് എക്സാമിന് ചോദിച്ചിട്ടുള്ള പഴയ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ ഇതാണ് വർക്ക് എന്ന് വിചാരിക്കുക. ഈ വർക്കിൻ്റെ മുകളിൽ ഞാൻ എന്താണ്, എൻ്റെ ഇലക്ട്രോഡിൻ്റെ കേബിള് വൈൻഡ് ചെയ്യുകയാണ്. ഓക്കെ, ഇങ്ങനെ വൈൻഡ് ചെയ്ത് വെക്കുകയാണ്. ആരുടെ കേബിള്, ഇലക്ട്രോഡിൻ്റെ കേബിള് ഞാനിങ്ങനെ വൈൻഡ് ചെയ്ത് വെക്കുകയാണ്. ഇതാണ് ഇലക്ട്രോഡ് എന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ ഇലക്ട്രോഡ് കേബിള് ഏതിൻ്റെ അറൗണ്ടായിട്ട് വൗണ്ട് ചെയ്യുന്നു, എൻ്റെ വർക്കിൻ്റെ അറൗണ്ടായിട്ട് വൗണ്ട് ചെയ്യുന്നു. അപ്പം റാപ്പിംഗ് ദി ഇലക്ട്രോഡ് കേബിൾ അറൗണ്ട് ദി വർക്ക്. അപ്പം റാപ്പിംഗ് എന്ന് വെച്ചാൽ ചുറ്റുക. റാപ്പിംഗ് ദി ഇലക്ട്രോഡ് കേബിൾ അറൗണ്ട് ദി വർക്കിന് ചുറ്റും എന്ത് ചെയ്യുക, ഇലക്ട്രോഡ് കേബിൾ വൗണ്ട് ചെയ്യുക. ഓക്കെ, പിന്നെ എന്താണ്, മാഗ്നറ്റിക് ബ്രിഡ്ജ് വെക്കുക. ഇതിന് മുകളിൽ വർക്ക് ഇതാണെന്ന് വിചാരിക്കുക. ഈ വർക്കിൻ്റെ മുകളിൽ ഏതാണ്, ആർക്ക് ബ്ലോക്ക് കാരണം മാഗ്നറ്റിക് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാഗ്നറ്റിക് എഫക്റ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ മാഗ്നറ്റിക് ബ്രിഡ്ജ് ഈ വർക്കിൻ്റെ മുകളിൽ വെക്കുക എന്നുള്ളതാണ് അടുത്തത്. ഓക്കെ, അപ്പോൾ അടുത്തത് എന്താണ്, കീപ്പിംഗ് എ മാഗ്നറ്റിക് ബ്രിഡ്ജ് ഓൺ ദി ടോപ്പ് ഓഫ് ദി ഗ്രൂവ് ജോയിന്റ്. കീപ്പിംഗ് ജോയിന്റിന്റെ മുകളിൽ, കീപ്പിംഗ് എ മാഗ്നറ്റിക് ബ്രിഡ്ജ് on the top of the എന്താണ്, ഗ്രൂവ് ഓഫ് ദി ജോയിന്റിന്റെ ഗ്രൂവിന്റെ മുകളിൽ. ഗ്രൂവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാപ്പ്. ഗ്രൂവ് എന്ന് പറഞ്ഞാൽ ഈ ഗ്യാപ്പിനെയാണ് ഗ്രൂവ് എന്ന് പറയുന്നത് അല്ലേ, ഈ ഗ്യാപ്പിനെയാണ് ഗ്രൂവ്, ഇതിനെയാണ് ഗ്രൂവ് എന്ന് പറയുന്നത്, ഈ ഭാഗത്തിന് ഗ്രൂവ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ മുകളിൽ എന്ത് വെക്കുക, മാഗ്നറ്റിക് ബ്രിഡ്ജ് വെക്കുക എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് കറക്റ്റ് ആംഗിൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ആരുടെ കറക്റ്റ് ആംഗിൾ ഉപയോഗിക്കുക എന്നുള്ളത്, എൻ്റെ ഇലക്ട്രോണിൻ്റെ കറക്റ്റ് ആംഗിൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് അടുത്തത് പറയുന്നത്. ഓക്കെ, അടുത്തത് കറക്റ്റ് ആംഗിൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഹോൾഡ് ദി കറക്റ്റ് ഇലക്ട്രോഡ് ആംഗിൾ, അതിൻ്റെ കൂടെ എന്താണ്, ഷോർട്ട് ആർക്കും ഉപയോഗിക്കുക. ഹോൾഡിങ് ദി കറക്റ്റ് ഇലക്ട്രോഡ് ആംഗിൾ
ഇലക്ട്രോഡ് ആംഗിൾ വിത്ത് എ ഷോർട്ട് നമ്മൾ ഇന്നലെ പഠിച്ചതാണ് ഷോർട്ട് ആർക്കും ലോങ് ആർക്കും മീഡിയം അല്ലെങ്കിൽ നോർമൽ ആർക്കും ഒക്കെ ഷോർട്ട് ആർക്ക്. അപ്പോൾ ഷോർട്ട് ആർക്ക് വെക്കുക, കറക്റ്റ് ഇലക്ട്രോഡ് ആംഗിളും വെക്കുക. പിന്നെയോ ഒരു റൺ ഇൻ റൺ ഔട്ട് റൺ ഇൻ റൺ ഓഫ് പ്ലേറ്റ് യൂസ് ചെയ്യുക. യൂസ് ഓഫ് റൺ ഇൻ റൺ ഓൺ ആൻഡ് റൺ ഓഫ് പ്ലേറ്റ്. എന്താണ് ഈ റൺ ഓൺ ആൻഡ് റൺ ഓഫ് പ്ലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വെൽഡ് ചെയ്യുകയാണെന്ന് വിചാരിക്കും. ഇങ്ങനെയാണ് ഞാൻ വെൽഡ് ചെയ്യുന്നത് വിചാരിക്കും. ഇതിന് വെൽഡ് ചെയ്യണം. ഓക്കെ, ഈ ഒരു സാധനത്തിന് ഞാൻ വെൽഡ് ചെയ്യണം. ഇവിടുത്തെ കൂടെയാണ് എനിക്ക് വെൽഡ് ചെയ്യേണ്ടത്. ഇവിടെ നിന്നാണ് ഞാൻ വെൽഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇവിടെയാണ് എൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഡയറക്ഷൻ ഓഫ് വെൽഡിങ് എന്ന് പറഞ്ഞു, ഇതാണ് ഡയറക്ഷൻ ഓഫ് വെൽഡിങ്. ഓക്കെ, ഇതാണ് ദ ഡയറക്ഷൻ ഓഫ് വെൽഡിങ്. ഓക്കെ, അപ്പോൾ എനിക്കറിയാം എന്താണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നിടത്തും എൻഡ് ചെയ്യുന്നിടത്തുമാണ് എന്താണ് മെയിനായിട്ട് എൻ്റെ ഈ ആർക്ക് ബ്ലോ പ്രശ്നം ഉണ്ടാകുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് എങ്ങനെയായിരിക്കും, ഫോർവേഡ് ആയിരിക്കും, എൻഡ് ചെയ്യുന്നിടത്തോ ബാക്ക്വേർഡ് ആയിരിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, ഇതിന് മുകളിൽ എന്ത് ചെയ്യണം, ഒരു ചെറിയൊരു കഷ്ണം, ഒരു പ്ലേറ്റ് ഇവിടെ ഇങ്ങനെ വെക്കുകയാണ്. ഓക്കെ, ഈ വർക്കിൻ്റെ മുകളിൽ ചെറിയൊരു പ്ലേറ്റ് ഞാൻ ഇങ്ങനെ കൊണ്ടുവയ്ക്കുകയാണ്. ഓക്കെ, ഇതിൻ്റെ മുകളിൽ എന്ത് ചെയ്തു, ഞാൻ ചെറിയൊരു പ്ലേറ്റ് ഇങ്ങനെ കൊണ്ടുവച്ചു. ഓക്കെ, അപ്പോൾ എന്താ ഈ പ്ലേറ്റിൻ്റെ മുകളിൽ കൂടി ഇവിടെയാണ് ഞാൻ എക്സാക്ട്ലി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെയാണ് ഈ പോയിന്റിലാണ് ഞാൻ ഇപ്പോൾ ശരിക്കും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവിടെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ആർക്ക് ബ്ലോ ഉണ്ടാവുക ഇവിടെയാണ്. ഓക്കെ, അത് ശരിക്കും വെൽഡ് ചെയ്യേണ്ട മെറ്റീരിയൽ ആണോ? അല്ല. ഓക്കെ, അപ്പോൾ ആർക്ക് ബ്ലോ ഉണ്ടാവുന്നത് ഇവിടെ ആയിരിക്കും. ഇവിടെ എത്തുമ്പോഴേക്കും ആർക്ക് ബ്ലോ ഇല്ലാണ്ടാവും. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിനെയാണ് എന്ത് പറയുന്നത്, റൺ ഓൺ പ്ലേറ്റ് എന്ന് പറയുന്നത്. റൺ ഓൺ പ്ലേറ്റ് എന്ന് പറയും. ഓക്കെ, റൺ ഓൺ പ്ലേറ്റ് എന്ന് പറയും ഇതിനെ. ഓക്കെ, ഇതാണ് റൺ ഓൺ പ്ലേറ്റ് എന്ന് പറയുന്നത്. അതേപോലെ ഓക്കെ, എൻഡിലെത്തുമ്പോഴും എനിക്ക് എന്തുണ്ടാവും, ആർക്ക് ബ്ലോ ഉണ്ടാവും അല്ലേ? എൻഡിലെത്തുമ്പോഴും ഇവിടെ എനിക്ക് എന്തുണ്ടാവും, ഒരു ആർക്ക് ബ്ലോ ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെയും എൻഡിലും ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു പ്ലേറ്റ് വെക്കുകയാണ്. അപ്പോൾ എന്താ സംഭവിക്കുക, ശരിക്കും ഇവിടെ എത്തുമ്പോഴാണ് ഈ പറയുന്ന ആർക്ക് ബ്ലോ ഉണ്ടാവുന്നത്, പിറകോട്ടുണ്ടാവുന്നത്. ഇവിടെ ഒന്നും ഉണ്ടാവില്ല, ആർക്ക് ബ്ലോ ഉണ്ടാവില്ല. അപ്പോൾ ഇതിനെയാണ് എന്താ പറയുക, റൺ ഓഫ് പ്ലേറ്റ് എന്ന് പറയുന്നത്. റൺ ഓഫ് പ്ലേറ്റ് എന്ന് പറയും. അപ്പോൾ റൺ ഇൻ ആൻഡ് റൺ ഓഫ് പ്ലേറ്റ് വെച്ച് കഴിഞ്ഞാലും എനിക്ക് ആർക്ക് ബ്ലോനെ കൺട്രോൾ ചെയ്യും. ഇനി ഇതൊന്നും വെച്ചിട്ട് എനിക്ക് ആർക്ക് ബ്ലോനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എങ്കിൽ എന്ത് ചെയ്യുക, എ സി ഉപയോഗിക്കുക. കാരണം എന്താ, ഡി സിയിൽ മാത്രമേ ആർക്ക് ബ്ലോ ഉള്ളൂ. ഏതിലില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എ സിയിൽ ഇല്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആർക്ക് ബ്ലോ എന്ന് പറയുന്ന സാധനം ഏതിലേ ഉള്ളൂ എന്നുള്ള കാര്യം ഓർക്കുക. ആർക്ക് ബ്ലോ എന്ന് പറയുന്ന സാധനം ഡി സിയിലേ ഉള്ളൂ എന്നുള്ള കാര്യം ഒന്ന് ഓർക്കുക. ഓക്കെ, അപ്പോൾ ഇതൊന്നും വെച്ചിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എങ്കിൽ, കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എങ്കിൽ, ആർക്ക് ബ്ലോ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ലെങ്കിൽ ഏത് ഉപയോഗിക്കാം, എ സി ഉപയോഗിക്കുക. അപ്പോൾ ആർക്ക് ബ്ലോ ഈസ് ഓൺലി ഇൻ, ഇതിനാണ് ആർക്ക് ബ്ലോ ഈസ് ഓൺലി ഇൻ ഏതിലാണ്, ഡി സി വെൽഡിങ്. അപ്പോൾ ഡി സി വെൽഡിങ്ങിന് ഒരു ഡ്രോബാക്ക് ആണ് ഈ ആർക്ക് ബ്ലോ എന്ന് പറയുന്നത്. ഡി സി വെൽഡിങ്ങിന് മാത്രമാണ് രണ്ട് കാര്യങ്ങളുള്ളത് നമ്മൾ പഠിച്ചത്. ഡി സി വെൽഡിങ്ങിനാണ് പോളാരിറ്റി ഉള്ളത്, ഏതുള്ളത്, പിന്നെ ആർക്ക് ബ്ലോ ഉള്ളത്. ആർക്ക് ബ്ലോ ഒരു ഡിഫക്റ്റ് ആണ്, പോളാരിറ്റി നമുക്ക് ആവശ്യമുള്ള പല സ്ഥലത്ത് നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഈ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഏതിനെ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ റെമഡിയൽ മെഷേഴ്സ് ഒന്നും വെച്ചിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല എങ്കിൽ എന്തുപയോഗിക്കുക, എ സി ഉപയോഗിക്കുക. കാരണം എന്താ, ഡി സിയിൽ മാത്രമല്ലേ ആർക്ക് ബ്ലോ ഉള്ളൂ. ക്ലിയർ ആണല്ലോ അത്? അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ആർക്ക് ബ്ലോ ഏതിൽ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം, ഡി സിയിൽ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. ക്ലിയർ ആണല്ലോ അത്? ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ അടുത്ത് നമുക്ക് കുറച്ച് വെൽഡിംഗ് പൊസിഷനെ കുറിച്ചിട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിനെ കുറിച്ചിട്ട് പഠിക്കുന്നത് വെൽഡിംഗ് പൊസിഷനെ കുറിച്ചിട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, നമുക്കറിയാം ബേസിക്കലി എത്ര വെൽഡിംഗ് പൊസിഷൻ ഉണ്ട്. വെൽഡിംഗ് പൊസിഷൻ ബേസിക് വെൽഡിംഗ് പൊസിഷൻസ്, ബേസിക് വെൽഡിംഗ് പൊസിഷൻ. ഓക്കെ, എത്ര വെൽഡിംഗ് പൊസിഷൻ ഉണ്ട്? 4 വെൽഡിംഗ് പൊസിഷൻസ് ആണുള്ളത്. മെയിനായിട്ട് നമുക്ക് 4 വെൽഡിംഗ് പൊസിഷൻ ആണുള്ളത് എന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. ഓക്കെ, മെയിനായിട്ട് നമുക്ക് എത്രയുള്ളത്, 4 വെൽഡിംഗ് പൊസിഷൻ ആണുള്ളത് ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഏത് ടൈപ്പ് ഓഫ് വെൽഡിംഗ് ആണ് എന്നതിനനുസരിച്ചിട്ടും ഇതിൽ മാറ്റം വരുന്നുണ്ട്. ഓക്കെ, ഏത് ടൈപ്പ് ഓഫ് വെൽഡിംഗ് ആണെന്നുള്ളതിനനുസരിച്ചിട്ടും എന്തുണ്ട്, ഇതിൽ മാറ്റം വരുന്നുണ്ട്. ഓക്കെ, അതായത് ഏത് ടൈപ്പ് ഓഫ് വെൽഡിംഗ് എന്ന് ഉദ്ദേശിച്ചത്, ഇപ്പോൾ എന്താണ്, നമുക്ക് എന്ത് ചെയ്യാം, പ്ലേറ്റുകൾ വെൽഡ് ചെയ്യാം. ഓക്കെ, 2 പ്ലേറ്റുകൾ തമ്മിൽ വെൽഡ് ചെയ്യാം. അതേപോലെ പൈപ്പും നമുക്ക് എന്ത് ചെയ്യാം, വെൽഡ് ചെയ്യാം. അപ്പോൾ എനിക്ക് ഒരു പൈപ്പ് ഉണ്ട്, അടുത്തൊരു പൈപ്പ് ഉണ്ട്, ഈ പൈപ്പിനെയും എനിക്ക് എന്ത് ചെയ്യാം, വെൽഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് എന്താണ് വെൽഡിങ് രണ്ടിലും 2 ടൈപ്പായിട്ട് നമുക്ക് പഠിക്കാം. ഓക്കെ,
ഏതെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ബേസിക്കലി എന്തേ ഉള്ളൂ, 4 പൊസിഷൻസ് മാത്രമേ ഉള്ളൂ, ബേസിക് പൊസിഷൻസ് മാത്രമേ ഉള്ളൂ ഏതിന്, വെൽഡിങ്ങിന്. ഓക്കെ, ക്ലിയർ ആണുള്ളത്. അപ്പം ഈ പ്ലേറ്റ് വെൽഡിംഗ് ആണെങ്കിലും 4 ഉള്ളൂ, പൈപ്പ് വെൽഡിംഗ് ആണെങ്കിലും 4 ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ വെൽഡിംഗ് പൊസിഷൻ പ്ലേറ്റ് വെൽഡിംഗ് ആണെങ്കിലും പൈപ്പ് വെൽഡിംഗ് ആണെങ്കിലും രണ്ടിലും 4 ഉള്ളൂ എന്നുള്ള കാര്യം ഒന്ന് ഓർത്തേക്കാം. ഓക്കെ, അതെന്താണെന്നൊക്കെ നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ വെൽഡിംഗ് പൊസിഷൻ എന്ന് പറയുന്നത് എപ്പോഴും പ്ലേറ്റ് വെൽഡിങ്ങിൻ്റെ ആണ്, എന്താണ് പൈപ്പ് വെൽഡിങ്ങിൻ്റെ അല്ല നമ്മൾ പറയുന്നത്. ഓക്കെ, 4 മെയിൻ വെൽഡിംഗ് പൊസിഷൻസ് ആണ്. അപ്പോൾ there are 4 മെയിൻ വെൽഡിംഗ് പൊസിഷൻസ് ഏതൊക്കെയാണത്? ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് ഫ്ലാറ്റ് അല്ലെങ്കിൽ ഡൗൺ ഹാൻഡ്, ഫ്ലാറ്റ് ഓർ ഡൗൺ ഹാൻഡ് പൊസിഷൻ. ഒരു പഴയ PSC ക്വസ്റ്റ്യൻ ആയിരുന്നു, ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന പൊസിഷൻ ഏതാണെന്നുള്ളത്. ഫ്ലാറ്റ് കഴിഞ്ഞാൽ പിന്നെ എന്താണ്, ഹൊറിസോണ്ടൽ പൊസിഷൻ. ഓക്കെ, പിന്നെ വെർട്ടിക്കൽ പൊസിഷൻ. ഹൊറിസോണ്ടൽ കഴിഞ്ഞാൽ പിന്നെ എന്താ, ഒബ്വിയസ്ലി വെർട്ടിക്കൽ പൊസിഷൻ. പിന്നെയോ ഓവർ ഹെഡ് പൊസിഷൻ. ഓക്കെ, ഈ പൊസിഷനൊക്കെ നമ്മൾ ഡിറ്റർമിൻ ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ പൊസിഷൻ ഇന്ന പൊസിഷൻ ആണെന്ന് പറയുന്നത് എന്താണ്, നമ്മൾ 2 കാര്യങ്ങൾ നോക്കിയിട്ടാണ്. അത് വെൽഡ് ജോയിൻറ്റിൻ്റെ ലൈനും പിന്നെ എന്താണ് നമ്മുടെ ഗ്രൗണ്ട് വെൽഡിൻ്റെ ഫേസും. ഓക്കെ, വെൽഡ് ജോയിൻറ്റിൻ്റെ ലൈനും വെൽഡിൻ്റെ ഫേസും ഗ്രൗണ്ട് ആക്സിസിന് എങ്ങനെ ഇരിക്കുന്നു എന്നതിൻ്റെ ബേസിലാണ് നമ്മൾ ഈ പറയുന്ന ഇതിനെ എന്താണ് ഇത്രയും 4 ആയിട്ട് കാറ്റഗറൈസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് വെൽഡ് ജോയിൻറ്റിൻ്റെ ലൈനും ബേസ്ഡ് ഓൺ വെൽഡ് ജോയിന്റ് ലൈൻ അല്ലെങ്കിൽ റൂട്ട് ലൈൻ എന്നും പറയാം ഇതിനെ. ആൻഡ് വെൽഡ് ഫേസ് എന്താണ് വിത്ത് റെസ്പെക്ട് ടു ഗ്രൗണ്ട് ആക്സിസ്. അപ്പോൾ ഗ്രൗണ്ടിന് വിത്ത് റെസ്പെക്റ്റ് ആയിട്ട് വെൽഡിങ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിനനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ഗ്രൗണ്ടിന് വിത്ത് റെസ്പെക്റ്റ് ആയിട്ട് ഇത് ഇങ്ങനെയാണ് വെൽഡ് ചെയ്യുന്നതെങ്കിൽ ഇതിനെ ഫ്ലാറ്റ് പൊസിഷൻ എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ എങ്ങനെ ഇരിക്കുന്നത്, അതെ താഴെയാണ് ഈ പറയുന്ന വെൽഡ് ലൈൻ ഇരിക്കുന്നത്, വെൽഡ് ഫേസ് മുകളിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിന് നേരെ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇങ്ങനെയാണ് വരുന്നതെന്ന് വിചാരിക്കുക. ഓക്കെ, ഇങ്ങനെയാണെന്ന് വിചാരിക്കുക. ഓക്കെ, അതായത് ഇതൊരു മുകളിലുള്ള ഷീറ്റാണ്, വീടിൻ്റെ മുകളിലുള്ള ഷീറ്റാണ്. അപ്പോൾ ഞാൻ വെൽഡ് ചെയ്യണം എങ്ങനെയാണ്, ഇവിടുന്ന് ഇങ്ങോട്ടാണ് വെൽഡ് ചെയ്യേണ്ടത് അല്ലേ. അപ്പോൾ വെൽഡ് ഫേസ് ഇവിടെ വരും, താഴെ വരും, വെൽഡ് ലൈനോ മുകളിൽ വരും അല്ലേ, ഇങ്ങനെ വരും. ഓക്കെ, ഇതാണ് വെൽഡ് എങ്കിലും ഇവിടെ എങ്ങനെ വരിക, ഇവിടെ വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് വെൽഡ് ലൈൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വെൽഡിൻ്റെ റൂട്ട് ലൈൻ എന്ന് പറയുന്നത്. ഇതാണ് വെൽഡിൻ്റെ ഫേസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് വെൽഡിൻ്റെ ഫേസ് എന്ന് പറയുന്നത്. ഇത് ഫേസ് ആണ്, ഇത് ലൈനാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഗ്രൗണ്ട് ആക്സിസ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നിൽക്കുന്നതെങ്കിൽ എന്താണിത്, ഇത് ഫ്ലാറ്റ് വെൽഡാണ്. ഇങ്ങനെ ഇത് മുകൾ ഭാഗത്ത്. ഓക്കെ, ഇവിടെ നിന്നാണ് വെൽഡ് ചെയ്യുന്നത് ഇവിടെ നിന്നാണ് വെൽഡിങ്. ഇലക്ട്രോഡ് ഇങ്ങനെയാണ് പിടിച്ചിരിക്കുന്നത്, ഇങ്ങനെയാണ് ഞാൻ വെൽഡ് ചെയ്യുന്നതെന്ന് വിചാരിക്കും. ഓക്കെ, അപ്പോൾ ലൈൻ മുകളിൽ വന്നു, വെൽഡ് ഫേസ് താഴെ വന്നു, ഇതാണ് ഗ്രൗണ്ട്. ഓക്കെ, അപ്പോൾ അതിനെ ബേസ് ആയിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, ഈ പൊസിഷൻ എല്ലാം പറയുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പറയും എന്താണ്, ദി വെൽഡിംഗ് പൊസിഷൻ ഈസ് ഐഡൻറ്റിഫൈഡ് ഫ്രം വെൽഡ് സ്ലോപ്പ് ആൻഡ് വെൽഡ് റൊട്ടേഷൻ. അപ്പോൾ വെൽഡ് സ്ലോപ്പും വെൽഡ് റൊട്ടേഷനും ഈ പറഞ്ഞിരിക്കുന്നത് രണ്ടും തന്നെയാണത്. ഓക്കെ, രണ്ടും 2 ആംഗിൾസ് ആണ്. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പഠിക്കും അത്. അപ്പോൾ വെൽഡ് സ്ലോപ്പും വെൽഡ് എന്താണ് റൊട്ടേഷനെയും ബേസ് ആയിട്ടാണ് നമ്മൾ എന്താണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, ഏത് വെൽഡിംഗ് പൊസിഷൻ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഓക്കെ, അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്, മുമ്പത്തെ ഒരു എക്സാം ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, വെൽഡ് സ്ലോപ്പ് ആൻഡ് വെൽഡ് റൊട്ടേഷൻ ഹെൽപ്സ് ഇൻ ഡിറ്റർമിൻ ദി വെൽഡ് പൊസിഷൻ. ഓക്കെ, അപ്പോൾ ഇത് എന്താണ് ഈ സാധനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് പ്ലേറ്റ് വെൽഡിങ്ങിലാണ് നമ്മൾ ഈ 4 എണ്ണം പറയുന്നത്. ഈ 4 നമുക്ക് ഏതിനുള്ളത്, പ്ലേറ്റ് വെൽഡിങ്ങിനാണ് ഉള്ളത്, ബേസിക് പൊസിഷനാണ്. ഓക്കെ, ഈ ബേസിക് പൊസിഷൻ നമുക്കുള്ളത് പ്ലേറ്റ് വെൽഡിങ്ങിനാണ്. ഓക്കെ, ഇനി അടുത്തത് എന്താണ്, നമ്മുടെ പൈപ്പ് വെൽഡിംഗ് ആണ് എങ്കിൽ, ഓക്കെ, പൈപ്പ് വെൽഡിംഗ് ആണ് എങ്കിൽ ഓക്കെ, എനിക്കുള്ളത് ഈ പറയുന്ന 4 വെൽഡിംഗ് പൊസിഷനും അതിലുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. ഓക്കെ, പക്ഷെ എക്സാമിന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ
ഈ പറയുന്ന രണ്ടെണ്ണം നമ്മൾ ഒഴിവാക്കും. ഓക്കെ, ഈ പറയുന്ന രണ്ടെണ്ണം നമ്മൾ ഒഴിവാക്കും. ആ ഒരു പൈപ്പ് വെൽഡിങ്ങിൽ നിൽക്കുന്നുണ്ട് ഫ്ലാറ്റ് ഉണ്ട്, ഓക്കെ, അല്ലെങ്കിൽ ഡൗൺ ഹാൻഡ് ഉണ്ട്, പിന്നെയോ ഹൊറിസോണ്ടൽ പൊസിഷൻ ഉണ്ട്, ഉണ്ട്, ഓക്കെ. പിന്നെയുള്ളത്, ഓക്കെ, ശ്രദ്ധിക്കുക, അതാണ് വെർട്ടിക്കൽ എന്നതിന് പറയുന്നത് ഞാൻ പറയും മൾട്ടിപ്പിൾ പൊസിഷൻ, ഓക്കെ. പിന്നെ ഞാൻ പറയും ഇൻക്ലൈൻഡ് പൊസിഷൻ എന്ന് പറയും, ഓക്കെ, ഇൻക്ലൈൻഡ് വെൽഡിങ് അല്ലെങ്കിൽ ഓൾ പൊസിഷൻ എന്നതിനെ പറയും നമ്മൾ. ഓക്കെ, ശ്രദ്ധിക്കാം. നമ്മൾ ഇതിന് ടൈപ്സ്, പൈപ്പ് വെൽഡിംഗ് ടൈപ്സ് പറയുമ്പം ഈ നാലിനും പറയുമെങ്കിലും എന്താണ്, വെൽഡിങ്ങും ഓവർ ഹെഡും ഇല്ല എന്ന് പറയുമെങ്കിലും ഈ മൾട്ടിപ്പിൾ പൊസിഷനിൽ ഈ പറയുന്ന എന്താ പറയുക, വെർട്ടിക്കലും ഓവർ ഹെഡൊക്കെ വരുന്നത്. അതായത് എനിക്കൊരു പൈപ്പ് ഉണ്ടെന്ന് വിചാരിക്കാം, ഓക്കെ, ഇങ്ങനെ ഒരു പൈപ്പ് ഇരിക്കുകയാണെന്ന് വിചാരിക്കാം, ഇത് വലിയൊരു പൈപ്പാണ്, എനിക്ക് ഇതിനെ റൊട്ടേറ്റ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് വെൽഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, ഫ്ലാറ്റ് പൊസിഷനിലാണ് ഇവിടുന്ന് വെൽഡ് ചെയ്യുക, അല്ലേ, ഇവിടെയാണെങ്കിൽ വെൽഡ് ചെയ്യേണ്ടത്. ഇങ്ങോട്ട് വരുമ്പോൾ എന്താ, ഈ വെർട്ടിക്കൽ ഡൗൺ ആയി, അല്ലേ. ഇനി താഴെ വരുമ്പോഴോ ഞാൻ ഇവിടെ നിന്നിട്ട് ഇത് ഇങ്ങനെ മുകളിൽ, വലിയ പൈപ്പാണ് കേട്ടോ, വലിയ പൈപ്പാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതവിടെ എവിടെ വലിയൊരു പൈപ്പ് എവിടെ തൂക്കിയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കാം, എവിടെ ഇത് വെച്ചിരിക്കുകയാണെന്ന് വിചാരിക്കാം, മുകളിൽ നമ്മുടെ സീലിംഗിൽ വെച്ചിരിക്കുന്ന വലിയൊരു പൈപ്പ്, അത് വെൽഡ് ചെയ്യാൻ നിൽക്കുക. അപ്പം താഴെ ഞാൻ വെൽഡ് ചെയ്യുമ്പോൾ എന്തായി, ഓവർ ഹെഡ് പൊസിഷനായി. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഇങ്ങോട്ട് വെൽഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യത്, വെർട്ടിക്കലി അപ്പായി. ഓക്കെ, ക്ലിയർ അല്ലേ. അപ്പം മൂവ് ചെയ്യാൻ പറ്റാത്ത ഇങ്ങനെ ഒരു പൈപ്പ് എടുത്തു കഴിഞ്ഞാൽ ഈ മൾട്ടിപ്പിൾ പൊസിഷൻ എന്ന് പറയുമ്പോൾ അതിൽ എന്തുണ്ട്, ഫ്ലാറ്റ് ഉണ്ട്, പിന്നെയോ വെർട്ടിക്കൽ ഉണ്ട്, പിന്നെയോ ഓവർ ഹെഡ് ഉണ്ട്, ഓക്കെ, ഈ പറയുന്ന എല്ലാം ഉണ്ട് കേട്ടോ, ഓവർ ഹെഡ് ഉണ്ട്, ഓക്കെ. അപ്പോൾ ആ കാര്യം ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഫ്ലാറ്റ് ഉണ്ട്, വെർട്ടിക്കൽ ഉണ്ട്, ഓവർ ഹെഡ് ഉണ്ട് എന്നുള്ള കാര്യം ഒന്ന് ഓർത്ത് വെച്ചാൽ. ഇൻക്ലൈൻഡ് ആണെങ്കിൽ പൈപ്പ് ഒരു 45 ഡിഗ്രിയിൽ, പൈപ്പിന്റെ ആക്സിസ് ഹൊറിസോണ്ടലുമായിട്ട് ഒരു 45 ഡിഗ്രി ഇൻക്ലൈൻഡ് ആണെങ്കിൽ അതിനെയാണ് ഇൻക്ലൈൻഡ് വെൽഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഫ്ലാറ്റ് വെൽഡിങ്ങിലാണ് പൈപ്പ് എനിക്ക് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കാം. ഇവിടെ എനിക്ക് റൊട്ടേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്, അല്ലേ. ആക്സിസ് എന്ത് തന്നെയാണ്, ആക്സിസ് പാരലാണ്, ഗ്രൗണ്ടിന് പാരലാണ് ആക്സിസ് ഉള്ളത്. ഈ ഫ്ലാറ്റ് വരുമ്പോൾ എനിക്ക് ഇതേ സംഭവം തന്നെയാണ്, പക്ഷെ കുഞ്ഞു പൈപ്പാണ്, റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന പൈപ്പായിരിക്കും എനിക്ക് ഉണ്ടാവുക. ഓക്കെ, ഇതാണ് എൻ്റെ ആക്സിസ് എന്ന് പറയുന്നത്. അത് ഹൊറിസോണ്ടലിന് പാരൽ തന്നെയായിരിക്കും. സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഏത്, ഫ്ലാറ്റ് പറയുമ്പോഴും. ഓക്കെ, ഈ ഫ്ലാറ്റ് പറയുമ്പോൾ സെയിം സിറ്റുവേഷൻ തന്നെയാണ്. പക്ഷെ ഞാൻ ഇവിടുന്ന് വെൽഡ് ചെയ്താൽ മതി. കാരണം എന്താ, എനിക്കിതിനിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കാം. ഈ ഒരു പൊസിഷൻ ഞാൻ വെൽഡ് ചെയ്താൽ, ഫ്ലാറ്റ് പൊസിഷൻ ഞാൻ വെൽഡ് ചെയ്താൽ മതി. ഹൊറിസോണ്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈപ്പ് ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുന്നതെന്ന് വിചാരിക്കാം. പൈപ്പിൻ്റെ ആക്സിസ് ഇതാണ്, അതായത് ഹൊറിസോണ്ടലിന് എന്താണ്, പെർപെൻഡിക്കുലർ ആണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, വെൽഡ് ചെയ്യുന്നത്. ഇവിടെ എങ്ങനെ വെൽഡ് ചെയ്യുക, ഹൊറിസോണ്ടൽ ഡയറക്ഷനിലാണ് ഞാൻ അതിനെ വെൽഡ് ചെയ്യുക. ഓക്കെ, ക്ലിയർ ആണല്ലോ അത്. അപ്പോൾ ശ്രദ്ധിക്കാം, പൈപ്പ് പറയുമ്പോൾ നമ്മൾ വെർട്ടിക്കലും ഓവർ ഹെഡും പറയില്ല. ഓക്കെ, ക്ലിയർ ആണല്ലോ. പക്ഷേ വെർട്ടിക്കൽ ഓവർ ഹെഡ് അതിൽ ഉള്ളിലുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലുണ്ട്. ഇനി PSC ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഏതില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വെർട്ടിക്കലും ഓവർ ഹെഡും ഇല്ല എന്ന് പറഞ്ഞേക്കാം. ഓക്കെ, മൾട്ടിപ്പിൾ പൊസിഷനും ഇൻക്ലൈൻഡ് പൊസിഷനുമാണ് പകരം ഉള്ളത് എന്നുള്ള കാര്യം പറഞ്ഞേക്കാം. ഈ മൾട്ടിപ്പിളിൻ്റെ ഉള്ളിൽ ഈ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ക്ലിയർ ആണല്ലോ അത്. അപ്പോൾ ഇതാണ് എന്ത്, വെൽഡിംഗ്, ബേസിക് വെൽഡിംഗ് പൊസിഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇൻ ജനറൽ ഇതാണ് മെയിൻ പൊസിഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ പൊസിഷൻസ് എല്ലാം എനിക്ക് ഏതിൽ പറയാൻ വേണ്ടി പറ്റും, എൻ്റെ പ്ലേറ്റ് വെൽഡിങ്ങിൽ പറയാൻ വേണ്ടി പറ്റും, ഇതേ രൂപത്തിൽ തന്നെ പറയാൻ വേണ്ടി പറ്റും. എന്നാൽ പൈപ്പ് വെൽഡിംഗ് ആകുമ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം, മെയിൻ പൊസിഷനിൽ ആദ്യത്തെ രണ്ടെണ്ണം ഉണ്ട്, പിന്നെയുള്ളത് എന്താണ്, മൾട്ടിപ്പിളും ഇൻക്ലൈൻഡുമാണ്. ഈ മൾട്ടിപ്പിളിൽ വെർട്ടിക്കലും ഓവർ ഹെഡും വരുന്നുണ്ട് എന്നുള്ള കാര്യം ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അതേപോലെ ഫില്ലറ്റ് വെൽഡിംഗ് എനിക്ക് പ്ലേറ്റ് വെൽഡിങ്ങിലുണ്ട്. ഫില്ലറ്റ് വെൽഡിംഗ് ഏതിനില്ല, പൈപ്പ് വെൽഡിങ്ങില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, എന്താണ്, നോ ഫില്ലറ്റ് വെൽഡിംഗ് ഇൻ പൈപ്പ് വെൽഡിംഗ്. എന്താണ്, നോ ഫില്ലറ്റ് വെൽഡിംഗ് ഇൻ പൈപ്പ് വെൽഡിംഗ്. ഓക്കെ, അപ്പോൾ നമുക്കത് പറയാം. വെൽഡിംഗ് പൊസിഷനെ കുറിച്ചിട്ട് പറയാം. പ്ലേറ്റിൻ്റെ വെൽഡിംഗ് പൊസിഷനും പൈപ്പിൻ്റെ വെൽഡിംഗ് പൊസിഷനും പ്രത്യേകിച്ച് എടുത്ത് പറയാം. അതിൻ്റെ ഏതും പറയാം, ASME നൊട്ടേഷനും പറയാം നമുക്ക്. ഓക്കെ, അപ്പോൾ ആദ്യം എന്താണ്, പ്ലേറ്റ് വെൽഡിംഗ് പൊസിഷൻസ്. പ്ലേറ്റ് വെൽഡിംഗ് പൊസിഷൻസ്. പ്ലേറ്റ് വെൽഡിംഗ് പൊസിഷനാണ് നമുക്ക് ആദ്യം പറയാനുള്ളത്. ഓക്കെ, ശ്രദ്ധിക്കാം. പ്ലേറ്റ് വെൽഡിംഗ് പൊസിഷനിൽ ആദ്യം വെൽഡിംഗ് പൊസിഷൻ പറയാം. ഒരു ടേബിളാണ് വെൽഡിംഗ് പൊസിഷൻ. ഈ ടേബിൾ ബൈ ഹാർട്ട് ചെയ്യണം. ഓക്കെ, പിന്നെ ASME, അതിൻ്റെ ASME കോഡാണ്. ഓക്കെ, ഗ്രൂവ് വെൽഡിങ്ങിന് ഒരു കോഡുണ്ട്. ഓക്കെ, പിന്നെയോ ഫില്ലറ്റ് വെൽഡിനും
ഒരു കോഡ്. ഗ്രൂവ് വെൽഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബട്ട് വെൽഡ് തന്നെയാണ് കേട്ടോ. ഗ്രൂവ് വെൽഡ് എന്ന് പറഞ്ഞാൽ ബട്ട് വെൽഡ് തന്നെയാണ്. അപ്പോൾ ഗ്രൂവ് വെൽഡിന് ഒരു കോഡുണ്ട്, ഫില്ലറ്റ് വെൽഡിന് ഒരു കോഡുണ്ട്. ഓക്കെ, ഏതൊക്കെ പൊസിഷൻ ഉണ്ടെന്ന് പറഞ്ഞു? പ്ലേറ്റിന് ഫ്ലാറ്റ് ഉണ്ട്, ഓക്കെ, പിന്നെയോ ഹൊറിസോണ്ടൽ ഉണ്ട്, പിന്നെ എന്തുണ്ടെന്ന് പറഞ്ഞു? വെർട്ടിക്കൽ ഉണ്ട്, പിന്നെ എന്തുണ്ട്? ഓവർ ഹെഡ് ഉണ്ട്. ഓക്കെ, ഫ്ലാറ്റിനെ 1G എന്ന് പറയും. ഇത് ചോദിക്കും 1G എന്താന്ന് പറയും. ഫില്ലറ്റിനെ 1F എന്ന് പറയും. ഓക്കെ, അതേപോലെ ഹൊറിസോണ്ടലിനെ 2G എന്ന് പറയും, ഇതിനെ 2F എന്ന് പറയും. വെർട്ടിക്കലിനെ 3G എന്ന് പറയും, ഇതിനെ 3F എന്ന് പറയും. ഇവിടെ ഓവർഹെഡിനെ 4G എന്ന് പറയും, ഇതിനെന്ത് പറയും? 4F എന്ന് പറയും. ഓക്കെ, ക്ലിയർ ആണല്ലോ അത്? ഓക്കെ, ഇനി അടുത്തത് എന്താണ്? എളുപ്പമല്ലേ, അതൊന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഓക്കെ, എന്താണ്? പൈപ്പ് വെൽഡിങ്ങിന്റെ പൊസിഷനെ കുറിച്ചാണ് അടുത്ത് പറയാനുള്ളത്. പൈപ്പ് വെൽഡിംഗ് പൊസിഷൻ. ഓക്കെ, ഇവിടെ ആദ്യം വെൽഡിംഗ് പൊസിഷൻ, പിന്നെ എന്താണ്? ASME കോഡ്. ഓക്കെ, ശ്രദ്ധിക്കുക. ഓക്കെ, ഇവിടെ എനിക്ക് ഗ്രൂവ് അല്ലെങ്കിൽ ബട്ട് വെൽഡിനെ കുറിച്ചിട്ട് മാത്രമേ അറിയാനുള്ളൂ. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു എന്തില്ല, പൈപ്പ് വെൽഡിങ്ങിൽ എന്തില്ല, ഫില്ലറ്റ് ഇല്ല എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ഇതിലും എന്തുണ്ട്? ഫ്ലാറ്റ് ഉണ്ട്. ഓക്കെ, ഫ്ലാറ്റ് ഉണ്ട്. സെയിം ഫ്ലാറ്റിനെല്ലാം ഒരു പേരുണ്ട്, എന്താണ്? 1G ആണ്. ഗ്രൂവ് വെൽഡിങ്, ഓക്കെ, ഗ്രൂവ് ആയതുകൊണ്ട് 1G. ഓക്കെ, ഫില്ലറ്റ് ഇല്ലാത്തതുകൊണ്ട് 1F ഇല്ല. ഹൊറിസോണ്ടൽ എന്താണ്? 2G. പിന്നെ ഉള്ളത് എന്താണ്? മൾട്ടിപ്പിൾ ആണ്, പിന്നെ ഇൻക്ലൈൻഡ് ആണ്, അല്ലെ? മൾട്ടിപ്പിൾ പൊസിഷൻ. ഓക്കെ, പിന്നെയോ ഇൻക്ലൈൻഡ് പൊസിഷൻ. ശ്രദ്ധിക്കാം, 1G 2G 3ഉം 4ഉം ഇതാണ്. ഓക്കെ, അപ്പോൾ 4 കഴിഞ്ഞ അടുത്ത് 5. ഇതെന്താ? 5G. അപ്പോൾ 5G പൊസിഷൻ എന്താണ്? മൾട്ടിപ്പിൾ പൊസിഷനാണ് 5G പൊസിഷൻ എന്ന് പറയുന്നത്. 6G പൊസിഷനെയാണ് എന്ത് പറയുന്നത് നമ്മൾ? ഇൻക്ലൈൻഡ് പൊസിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ 6G ആണെങ്കിൽ ഇൻക്ലൈൻഡ് പൊസിഷൻ. ഓക്കെ, ക്ലിയർ ആണല്ലോ? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഈ കാര്യങ്ങൾ. ഓക്കെ, യെസ്. ഇനി നമ്മൾ ആദ്യം പറഞ്ഞൊരു കാര്യമാണ് അടുത്ത് പറയാനുള്ളത്. എന്താണ് സ്ലോപ്പും, വെൽഡ് സ്ലോപ്പും, എന്താണ് വെൽഡ് റൊട്ടേഷനും എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതായത് നമുക്ക് വെൽഡ് പൊസിഷൻ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പറ്റുന്നത്, ഓക്കെ, അല്ലെങ്കിൽ ഡിസൈഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് 2 ആംഗിൾസ് ഉപയോഗിച്ചിട്ടാണ്. എന്താണ്? വെൽഡ് സ്ലോപ്പും വെൽഡ് റൊട്ടേഷനും. അപ്പോൾ എന്താണ്? പൊസിഷൻ ക്യാൻ ബി, ഓക്കെ, വെൽഡിംഗ് പൊസിഷൻ ക്യാൻ ബി നമ്മൾ ആദ്യം ഒന്ന് പറഞ്ഞു എന്തിനെ കുറിച്ചിട്ടാണ്? വെൽഡ് ലൈനിനെയും, ഓക്കെ, പിന്നെ അതിന്റെ ഫേസും നമ്മുടെ ഗ്രൗണ്ട് ആക്സിന് എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നതിന്റെ ബേസായിട്ട് കണ്ടുപിടിക്കാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എന്താണ് ഇത് ടെക്നിക്കലി എങ്ങനെ കണ്ടുപിടിക്കുന്നത്? ടെക്നിക്കലായിട്ടുള്ള സാധാരണക്കാരൻ പറയുമ്പോൾ അങ്ങനെ പറയാം. ഇതെന്താണ്? ടെക്നിക്കലി ഒരാൾ പറയുമ്പോൾ എങ്ങനെ പറയണം എന്നുള്ളത്. ഓക്കെ, അപ്പം വെൽഡ് പൊസിഷൻ ക്യാൻ ബി ഐഡന്റിഫൈഡ് ഓർ ഡിറ്റർമിൻഡ് അല്ലെങ്കിൽ ഡിറ്റർമിൻഡ് ബൈ എന്താ? 2 ആംഗിൾസ്. അതെന്താണ്? വെൽഡ് സ്ലോപ്പ്, ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വെൽഡ് സ്ലോപ്പ് ആൻഡ് വെൽഡ് റൊട്ടേഷൻ. ഓക്കെ, വെൽഡ് റൊട്ടേഷൻ. ഓക്കെ, അപ്പോൾ എന്താണ് വെൽഡ് സ്ലോപ്പും എന്താണ് വെൽഡ് റൊട്ടേഷനും എന്ന് നമുക്ക് പഠിക്കണം. ഓക്കെ, ആദ്യം വെൽഡ് സ്ലോപ്പ്. ഓക്കെ, ആദ്യം നമുക്ക് പഠിക്കണമെന്നാണ് വാട്ട് ഈസ് വെൽഡ് സ്ലോപ്പ് എന്ന് പറയുന്നത്. ഇതൊരു ആംഗിൾ ആണ്. ഓക്കെ, എങ്ങനെയുള്ള ആംഗിൾ? നമ്മുടെ വെൽഡ് ലൈൻ അല്ലെങ്കിൽ വെൽഡിന്റെ റൂട്ട് ലൈനുമായിട്ട്, ലൈൻ ഓഫ് റൂട്ട് എന്നാണ് അതിന് പറയുന്നത്. ഓക്കെ, സപ്പോസ് ഇതാണ്, ശ്രദ്ധിക്കുക, ഇതാണ് എൻ്റെ പ്ലേറ്റ് എന്ന് വിചാരിക്കുക. 2 പ്ലേറ്റുകൾ ഞാൻ ഇങ്ങനെയാണ് വെൽഡ് ചെയ്തിരിക്കുന്നതെന്ന് വിചാരിക്കുക. ഓക്കെ, ഇവിടെയാണ് ഇങ്ങനെയാണ് വെൽഡ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, ഞാൻ ഈ വെൽഡ് മാത്രം എടുത്ത് കാണിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ സപ്പോസ് ഇങ്ങനെയാണ് ഞാൻ വെൽഡ് ചെയ്തിരിക്കുന്നതെന്ന് വിചാരിക്കുക. എഡ്ജ് പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയാണ് ഞാൻ വെൽഡ് ചെയ്തിരിക്കുന്നതെന്ന് വിചാരിക്കുക. ഞാൻ ഈ വെൽഡ് മാത്രം എടുത്ത് കാണിക്കുന്നത്. ഇതാണ് എൻ്റെ ഹൊറിസോണ്ടൽ റെഫറൻസ് ലൈൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൻ്റെ ഹൊറിസോണ്ടൽ ലൈനാണ്. ഈ സാധനമാണ് ഹൊറിസോണ്ടൽ റെഫറൻസ് ലൈൻ. ഇതിന് പാരലായിട്ട് വരുന്ന ഈ സാധനത്തിന് ഞാൻ പറയാം ഹൊറിസോണ്ടൽ റെഫറൻസ് ലൈൻ എന്ന് പറയും. ഓക്കെ, അപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ എന്ത് മാത്രം കാണിക്കുകയാണ്? ഞാൻ ഈ പറയുന്ന വെൽഡ് മാത്രം എടുത്ത് കാണിക്കുകയാണ് കേട്ടോ. വെൽഡ് മാത്രം എടുത്ത് ഞാനിങ്ങനെ കാണിക്കുകയാണ്. ഓക്കെ, ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് വെൽഡ് മാത്രം എടുത്തിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതാണ് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്ന വെൽഡ് എന്ന് പറയുന്നത്.
ഓക്കെ, ഇതാണ് എൻ്റെ ഹൊറിസോണ്ടൽ ലൈൻ എന്ന് പറയുന്നത്. ഓക്കെ, ഹൊറിസോണ്ടൽ റെഫറൻസ് ലൈൻ. ഓക്കെ, ഈ താഴെ കാണുന്ന ഈ ലൈനിനെ ഞാൻ വേറൊരു കളറിൽ എഴുതാം. ഓക്കെ, താഴെ കാണുന്ന ഈ ലൈനിനെ, ഓക്കെ, ഈ ലൈനിലെ ഈ ലൈൻ, ഇതാണ് എന്ത്, ലൈൻ ഓഫ് റൂട്ട് എന്ന് പറയുന്നത്. ലൈൻ ഓഫ് റൂട്ട് എന്നാണ് ഇതിനെ പറയുന്നത്. ഇതെന്താ, ഹൊറിസോണ്ടൽ റെഫറൻസ്. ഓക്കെ, അതായത് അതെ ഇത് ഈ റെഫറൻസ് ഹൊറിസോണ്ടലിൻ്റെ റെഫറൻസ്. ഓക്കെ, ഹൊറിസോണ്ടൽ റെഫറൻസ്. വെൽഡ് ലൈൻ ഇതാണ് ലൈൻ എന്ന് പറയുന്നത്. ഇവിടേക്ക് ഈ വെൽഡ് ഇങ്ങനെയാണ് ഉണ്ടാവുക, ഇത് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഓക്കെ, ഇങ്ങനെയാണ് ഈ വെൽഡ് ഇരിക്കുന്നത്. ഇതാണ് റൂട്ട് ലൈൻ, താഴത്തെ റൂട്ട് ലൈൻ എന്ന് പറയുന്നത്. ഓക്കെ, യെസ്, ഇതെന്താണ്, ഹൊറിസോണ്ടൽ റെഫറൻസ്. ഇത് ഹൊറിസോണ്ടൽ റെഫറൻസ്, ഇതാണ് ഹൊറിസോണ്ടൽ റെഫറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഹൊറിസോണ്ടൽ റെഫറൻസും വെൽഡ് ലൈനും ഇടയിലുള്ള ഈ ആംഗിൾ കണ്ടോ, ഈ ആംഗിൾ, ഇതിനെയാണ് എന്ത് പറയുന്നത്, വെൽഡ് സ്ലോപ്പ് എന്ന് പറയുന്നത്. ഈ ആംഗിളിനെയാണ് എന്ത് പറയുന്നത്, വെൽഡ് സ്ലോപ്പ് എന്ന് പറയുന്നത്. വെൽഡ് സ്ലോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് വെൽഡ് സ്ലോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെൽഡ് സ്ലോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദി ആംഗിൾ ഫോംഡ് ബിറ്റ്വീൻ ദി ലൈൻ ഓഫ് റൂട്ട് ആൻഡ് ഹൊറിസോണ്ടൽ റെഫറൻസ്. ഓക്കെ, ദി ആംഗിൾ ഫോംഡ് ബിറ്റ്വീൻ, ദി ആംഗിൾ ഫോംഡ് ബിറ്റ്വീൻ എന്തിൻ്റെയൊക്കെ ഇടയിലാണ്, ദി ലൈൻ ഓഫ് റൂട്ട് ആൻഡ് ഹൊറിസോണ്ടൽ റെഫറൻസ്. ഓക്കെ, അപ്പോൾ ഹൊറിസോണ്ടൽ റെഫറൻസിൻ്റെയും ലൈൻ ഓഫ് റൂട്ടിൻ്റെയും ഇടയിലുള്ള ആംഗിളിനെയാണ് നമ്മളെന്ത് പറയുന്നത്, വെൽഡിങ് സ്ലോപ്പ് അല്ലെങ്കിൽ സ്ലോപ്പ് എന്ന് പറയുന്നത്. ഇനി എന്താണ്, വെൽഡ് റൊട്ടേഷൻ വേണം, വെൽഡ് റൊട്ടേഷൻ. ഓക്കെ, ഞാൻ ജസ്റ്റ് എന്ത് മാത്രം എടുക്കണം, വെൽഡ് മാത്രം എടുക്കണം കേട്ടോ. ഓക്കെ, സപ്പോസ് ഞാനൊരു ഹൊറിസോണ്ടൽ വെൽഡ് എടുത്തിരിക്കുന്നത് വിചാരിക്കും. ഹൊറിസോണ്ടൽ വെൽഡ് ഇങ്ങനെയാണ് ഹൊറിസോണ്ടൽ വെൽഡ് ഉണ്ടാവും അല്ലേ, ഇങ്ങനെയാണ് ഹൊറിസോണ്ടൽ വെൽഡ് ഉണ്ടാവും. ഞാൻ ഇതിനൊന്ന് ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് എൻ്റെ ഹൊറിസോണ്ടൽ വെൽഡ് ഉണ്ടാവുക അല്ലേ. ഇതാണ് ഹൊറിസോണ്ടൽ വെൽഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഞാൻ ഈ വെൽഡ് മാത്രം എടുത്ത് വരയ്ക്കുകയാണേ, വെൽഡ് മാത്രം എടുത്ത് വരയ്ക്കുകയാണ്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ വെൽഡ് ഉണ്ടാവുക അല്ലേ, ഇങ്ങനെയാണ് ഹൊറിസോണ്ടൽ വെൽഡ് ഉണ്ടാവുക. 3 ഡയമെൻഷനിൽ കാണാൻ വേണ്ടി അങ്ങനെ വരച്ചു എന്നേ ഉള്ളൂ. ഓക്കെ, അതാണ് ഹൊറിസോണ്ടൽ റെഫറൻസ് ലൈൻ എന്ന് പറയുന്നത്, ഇതാണ്. ഓക്കെ, ഹൊറിസോണ്ടൽ റെഫറൻസ് ലൈൻ ഇതിന് പാരലായിട്ടുള്ളത്. ഓക്കെ, ഇവിടെ നമുക്ക് റെഫറൻസ് ലൈനിൻ്റെ ആവശ്യമില്ല. ഓക്കെ, യെസ്, ശ്രദ്ധിക്കുക, ഇവിടെ ഞാൻ ഒരു പ്ലെയിൻ കൺസിഡർ ചെയ്യുകയാണ്. എവിടെ, ഈ റൂട്ട് ലൈൻ കണ്ടില്ലേ. ഓക്കെ, റൂട്ട് ലൈനിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ഒരു പ്ലെയിൻ ഞാനിവിടെ കൺസിഡർ ചെയ്യുകയാണ് അല്ലേ. ഇതാണ് ആ പ്ലെയിൻ എന്ന് പറയുന്നത്. ഓക്കെ, റൂട്ട് ലൈനിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ഒരു പ്ലെയിൻ എന്ന് പറയുന്നത് ഇതാണ് അല്ലേ. റൂട്ട് ലൈനിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ഒരു പ്ലെയിൻ ആണ് ഞാനിപ്പോൾ കൺസിഡർ ചെയ്തിരിക്കുന്നത്, ഈ പ്ലെയിൻ. ഓക്കെ, ഇതെന്താണ്, ഈ ഒരു പോയിന്റ്, ഇതാണ് എൻ്റെ വെൽഡ് ഫേസ് എന്ന് പറയുന്നത്. ഓക്കെ, വെൽഡ് ഫേസിൻ്റെ മുകളിൽ ഒരു പോയിന്റ് എടുക്കുകയാണ്. ഓക്കെ, ഇതാണ് വെൽഡ് ഫേസിൻ്റെ മുകളിലുള്ള ഒരു പോയിന്റ്, ഇത്. ഓക്കെ, പോയിന്റ് ഓൺ വെൽഡ് ഫേസ്. അപ്പോൾ ഈ പറയുന്ന വെർട്ടിക്കൽ പ്ലെയിനും അല്ലെങ്കിൽ വെർട്ടിക്കൽ ലൈനായിട്ട് കൊടുക്കാം. ഓക്കെ, ഇതും ഏത്, ഈ ഫേസും ഫേസിൽ ഒരു പോയിന്റ് ഉണ്ടാക്കുന്ന ആംഗിൾ ഇവിടെ ഇപ്പം എത്രയാണ്, 90 ഡിഗ്രിയാണ് ആ ആംഗിൾ. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ്, ഇപ്പം 90 ഡിഗ്രിയാണ് ആംഗിൾ. അപ്പം ഈ വെർട്ടിക്കൽ ആയിട്ടുള്ള ഈ സാധനം, ഏത് സാധനം, വെർട്ടിക്കൽ ആയിട്ടുള്ള ഈ പ്ലെയിനും, വെർട്ടിക്കൽ പ്ലെയിൻ. ഓക്കെ, വെർട്ടിക്കൽ പ്ലെയിൻ എവിടെയാണ്, നമ്മുടെ ലൈൻ ഓഫ് റൂട്ടിലുള്ളത്. ഓക്കെ, ലൈൻ ഓഫ് റൂട്ടിന് എബൌട്ട് ആയിട്ടുള്ളത്. ഓക്കെ, എബൌട്ട് ലൈൻ ഓഫ് റൂട്ട്. അപ്പോൾ ലൈൻ ഓഫ് റൂട്ടിന് എബൌട്ട് ആയിട്ടുള്ള വെർട്ടിക്കൽ റെഫറൻസ് പ്ലെയിൻ ആണ്. ഓക്കെ, അതും ഏതുമായിട്ട്, എൻ്റെ വെൽഡ് ഫേസ് എന്ന് പറയുന്നത് ഈ പറയുന്ന മുകളിലുള്ള ഒരു ഇതാണ്. ഈ വെൽഡ് ഇതാണെങ്കിൽ വെൽഡിൻ്റെ മുകളിലുള്ള ഇതാണ് വെൽഡിൻ്റെ ടോപ്പ്. ഈ ടോപ്പിലുള്ള ഒരു പോയിന്റ്, ഇതിനാണ് വെൽഡ് ഫേസ് എന്ന് പറയുന്നത്. ഈ ഭാഗത്തിനാണ് പറയുന്നത് വെൽഡ് ഫേസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനാണ് വെൽഡ് ഫേസ് എന്ന് പറയുന്നത്, അതിൻ്റെ മുകളിലൊരു പോയിന്റ്. ഓക്കെ, അതുമായിട്ട് ഉണ്ടാക്കുന്ന ആംഗിളിനെയാണെന്ന് പറയുന്നത് വെൽഡ് റൊട്ടേഷൻ. അപ്പം വെർട്ടിക്കൽ റെഫറൻസ് പ്ലെയിൻ എബൌട്ട് എന്താണ്, ലൈൻ ഓഫ് റൂട്ടിൽ നിന്ന് എടുക്കുന്ന ഒരു വെർട്ടിക്കൽ റൂട്ടിന് എബൌട്ട് എടുക്കുന്ന ഒരു വെർട്ടിക്കൽ പ്ലെയിൻ, അതും എന്തുമായിട്ട്, ഈ പറയുന്ന ഫേസുമായിട്ട് ഉണ്ടാക്കുന്ന ആംഗിളാണ് എന്ത്, വെൽഡ് റൊട്ടേഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ. ഓക്കെ അല്ലേ അത്. അപ്പോൾ എന്താണ് വെൽഡ് റൊട്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആംഗിൾ ഫോംഡ് ബിറ്റ്വീൻ
angle formed between എന്താണ് the vertical reference plane എന്താണ് ബ്രാക്കറ്റിൽ about the line of route okay and എന്താണ് and a point on the face of the weld അതിനെയാണ് എന്ത് പറയുന്നത് വെൽഡ് റൊട്ടേഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ എന്താണ് വെൽഡ് റൊട്ടേഷൻ എന്നും എന്താണ് നമ്മുടെ ലൈൻ ഓഫ് വെൽഡ് സ്ലോപ്പ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വെൽഡ് എടുക്കുകയാണെന്ന് വിചാരിക്കുക. അതായത് ഞാൻ ഫ്ലാറ്റ് വെൽഡാണ് എടുക്കുന്നത് വിചാരിക്കുക. അപ്പോൾ ഇതാണ് എൻ്റെ ഒബ്ജക്റ്റീവ് എന്ന് വിചാരിക്കുക. ഓക്കെ, ഇതാണ് ഫ്ലാറ്റ് വെൽഡ് എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ഇതാണ് എൻ്റെ ഒബ്ജക്റ്റീവ് എന്ന് വിചാരിക്കുക. ഇതാണ് എൻ്റെ ഫ്ലാറ്റ് വെൽഡ് എന്ന് വിചാരിക്കുക. ഓക്കെ, ഫ്ലാറ്റ് ആയിട്ടുള്ള വെൽഡ് ഇതാണെന്ന് വിചാരിക്കുക. ഇതാണ് എൻ്റെ ഹൊറിസോണ്ടൽ റെഫറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, എപ്പോഴും ആ ഡയറക്ഷൻ അബൌട്ട് ആയിട്ട് വെൽഡ് ഡയറക്ഷൻ അബൌട്ട് ആയിട്ടുള്ള ഒരു റെഫറൻസ് ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഹൊറിസോണ്ടൽ റെഫറൻസ് ഇതാണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പം ഇവിടെ ഉണ്ടാകുന്ന പടം എനിക്ക് എങ്ങനെ വരയ്ക്കാം? ഇങ്ങനെ വരയ്ക്കാമല്ലോ. എനിക്ക് ആ പടം ഇങ്ങനെ വരയ്ക്കാമല്ലോ. ഇതാണ് ലൈൻ ഓഫ് റൂട്ട്, ഇതാണ് ഹൊറിസോണ്ടൽ റെഫറൻസ്. അപ്പോൾ ഹൊറിസോണ്ടൽ റെഫറൻസും ലൈൻ ഓഫ് റൂട്ടും പാരലലാണ്, അതായത് സ്ലോപ്പ് ഇവിടെ 0 ആണ്. ഓക്കെ, ലൈൻ ഓഫ് റൂട്ടിന് എബൌട്ട് ആയിട്ടുള്ള പെർപെൻഡിക്കുലർ പ്ലെയിൻ ഇതാണ് അല്ലേ? ലൈൻ ഓഫ് റൂട്ട് ഇതാണ്, അതിന് എബൌട്ട് ആയിട്ടുള്ള പെർപെൻഡിക്കുലർ പ്ലെയിൻ ഇതാണ്. ഫേസിന് മുകളിൽ ഒരു പോയിന്റ്, അത് രണ്ടും തമ്മിലുള്ള ആംഗിൾ എത്രയാണ്? അതും 0 ആണ് ഈ ഒരു പർട്ടിക്കുലർ കേസിൽ. അപ്പോൾ എന്താണ് ലൈൻ ഓഫ് റൂട്ട് എന്നും എന്താണ് വെൽഡ് സ്ലോപ്പ് എന്നും എന്താണ് ഹൊറിസോണ്ടൽ റെഫറൻസ് എന്നും എന്താണ് വെൽഡ് റൊട്ടേഷൻ എന്നും എന്താണ് വെർട്ടിക്കൽ റെഫറൻസ് പ്ലെയിൻ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ബേസിക്കലി ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അത് എഴുതാൻ എളുപ്പമാണ്. ഒന്നിൽ ഹൊറിസോണ്ടൽ ആയിരിക്കും, മറ്റേതിൽ വെർട്ടിക്കൽ എന്നുള്ള ഒരു പേരുണ്ടാവും. ഓക്കെ, അപ്പോൾ സ്ലോപ്പ് ആണെങ്കിൽ ഹൊറിസോണ്ടൽ എന്നുള്ളൊരു പേരുണ്ടാവും, റൊട്ടേഷൻ ആണെങ്കിൽ വെർട്ടിക്കൽ എന്നുള്ളൊരു പേരുണ്ടാവും. ഓക്കെ, രണ്ടും മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പറയാൻ പോകുന്നത് കുറച്ച് എളുപ്പമായിരിക്കും. അടുത്ത് പറയാൻ പോകുന്നത് നമ്മൾ എത്രമാത്രം സ്ലോപ്പും എത്രമാത്രം റൊട്ടേഷനും അലൗബിൾ ആണ് ഈ നമ്മൾ പറഞ്ഞ ബേസിക് ആയിട്ടുള്ള 4 പോർഷൻ, ഫ്ലാറ്റ്, ഡൗൺ ഹാൻഡ്, വെർട്ടിക്കൽ, ഓവർ ഹെഡ് പോർഷന് എത്രമാത്രം സ്ലോപ്പും റൊട്ടേഷനും നമുക്ക് കൊടുക്കാം, എന്നാലും എടുക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് അടുത്ത് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം അതൊരു ടേബിളാണ്. ആദ്യം പൊസിഷൻ, പിന്നെ സ്ലോപ്പ്, വെൽഡ് സ്ലോപ്പ്, പിന്നെ വെൽഡ് റൊട്ടേഷൻ. ഓക്കെ, ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലാം ഈ 4 എണ്ണത്തിനെയും പഠിച്ചു വെച്ചിട്ടുണ്ടാവണം. ആദ്യത്തെ പൊസിഷൻ ഫ്ലാറ്റ് പൊസിഷനാണ്. ഇതിൻ്റെ സ്ലോപ്പ് എന്ന് പറയുന്നത് നോട്ട് എക്സീഡിങ് 10 ഡിഗ്രി. ഇതിൻ്റെ സ്ലോപ്പ് എന്ത് എക്സീഡ് ചെയ്യാൻ വേണ്ടി പാടില്ല? നോട്ട് എക്സീഡ് എത്രയാണ്? 10 ഡിഗ്രി എക്സീഡ് ചെയ്യാൻ പാടില്ല. റൊട്ടേഷനും അത് തന്നെയാണ്, നോട്ട് എക്സീഡ് എത്രയാണ്? 10 ഡിഗ്രി. അപ്പോൾ ഇതിന് സ്ലോപ്പും റൊട്ടേഷനും 10 ഡിഗ്രി എക്സീഡ് ചെയ്യാൻ വേണ്ടി പാടില്ല. അടുത്ത ഫ്ലാറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹൊറിസോണ്ടലിനും എന്ത് തന്നെയാണ്? സ്ലോപ്പ് നോട്ട് എക്സീഡ് 10 ഡിഗ്രി തന്നെയാണ്. പക്ഷെ റൊട്ടേഷൻ ആകുമ്പം ക്യാൻ എക്സീഡ് 10 ഡിഗ്രി, ക്യാൻ എക്സീഡ് 10 ഡിഗ്രി. പക്ഷെ എന്താവാൻ പാടില്ല? മറ്റേ 90 ഡിഗ്രിയുടെ മുകളിൽ പോകാൻ വേണ്ടി പാടില്ല. ബട്ട് നോട്ട് ബിയോണ്ട് 90 ഡിഗ്രി. ഓക്കെ, നോട്ട് ബിയോണ്ട് 90 ഡിഗ്രി. അടുത്ത വെർട്ടിക്കലാണ്. ഓക്കെ, വെർട്ടിക്കൽ ആകുമ്പം ഈ സ്ലോപ്പ് എന്ന് പറയുന്നത് 45 ഡിഗ്രിയുടെ മുകളിൽ വരാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പം ക്യാൻ എക്സീഡ് 45 ഡിഗ്രി. ഓക്കെ, 45 ഡിഗ്രിയുടെ മുകളിൽ എക്സീഡ് ചെയ്യാൻ വേണ്ടി പറ്റും ഇത് സ്ലോപ്പ് എന്നുള്ളത്. റൊട്ടേഷനോ ഇനി ഏത് 0 മുതലുള്ള ഈ പറയുന്ന റൊട്ടേഷൻ 0 മുതൽ ഏത് ആംഗിൾ വരെയും വേണമെങ്കിൽ ആവാന്നുള്ളതാണ്, എനി ആംഗിൾ. ഓക്കെ, അതാണ് വെർട്ടിക്കലിൻ്റെ കേസ്. അടുത്ത ഓവർ ഹെഡിന് ഈ പറയുന്നത് ഇവിടെ എക്സീഡ് 45 ആണെങ്കിൽ താഴ്ത്തുന്ന നോട്ട് എക്സീഡ് 45 ഡിഗ്രി. ഓക്കെ, പിന്നെയോ ഇനി ഇവിടെ റൊട്ടേഷൻ എക്സീഡ് 90 ഡിഗ്രി. ഓക്കെ, എക്സീഡ് 90 ഡിഗ്രി. ഓക്കെ, എക്സീഡ് 90 ഡിഗ്രി. ക്ലിയർ ആണല്ലോ? ഇത്
വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കും. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ കാര്യം. ഓക്കെ, ഈ പറയുന്ന കാര്യം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ. ഓക്കെ, ഇപ്പോൾ ബൈ ഹാർട്ട് ചെയ്യുമെങ്കിൽ ബൈ ഹാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ആ പടം നിങ്ങൾക്ക് വെൽഡും സ്ലോപ്പും റൊട്ടേഷനും, വെൽഡ് സ്ലോപ്പും വെൽഡ് റൊട്ടേഷനും മനസ്സിലായിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പമാണിത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് മനസ്സിലാക്കി വെച്ചേക്കും. ഓക്കെ.